ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ടെസ്റ്റിന് സിഡ്നിയിൽ തുടക്കമായി. ടോസ് നേടിയ ഓസീസ് ക്യാപ്റ്റൻ ടിം പെയിൻ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. ഡേവിഡ് വാർണർ, വിൽ പിക്കോസ്കി എന്നിവർ ടീമിൽ. ട്രാവിസ് ഹെഡും ജോ ബേൺസും പുറത്ത്. ഇന്ത്യൻ പ്ലേയിങ് 11 ഇന്നലെ തന്നെ അനൗൺസ് ചെയ്തിരുന്നു. രോഹിത് തിരിച്ചുവന്നതിലുള്ള എക്സൈറ്റ്മെന്റ് രഹാനെ ടോസിന്റെ സമയത്ത് ഒരിക്കൽ കൂടി വ്യക്തമാക്കി. വാർണറുടെ കൂടെ ഓപ്പൺ ചെയ്തത് ഡെബ്യൂ താരം പിക്കോസ്കി തന്നെയായിരുന്നു. ഇതോടെ മാത്യു വേഡ് മധ്യനിരയിലേക്ക് തിരിച്ചുപോയി. ട്രാവിസ് ഹെഡിന്റെ പരിക്കാണ് മാത്യു വേഡിന് ടീമിലെ സ്ഥാനം നിലനിർത്താൻ സഹായകരമായത്. ഓസീസ് ആരാധകരെ പോലെ തന്നെ ഇന്ത്യൻ ആരാധകരും കാത്തിരുന്നതായിരുന്നു വാർണറുടെ തിരിച്ചുവരവ്. സിഡ്നിയിൽ കളിച്ച അവസാന 5 ടെസ്റ്റുകളിൽ 8 ഇന്നിംഗ്സുകളിൽ നിന്ന് 3 സെഞ്ചുറിയും 2 അർദ്ധ സെഞ്ചുറിയും വാർണർ നേടിയിരുന്നു. എന്നാൽ ഇത്തവണ വാർണറുടെ ആയുസ് 8 പന്തുകൾ മാത്രം. മുഹമ്മദ് സിറാജിലൂടെ ഇന്ത്യയുടെ ആദ്യ തിരിച്ചടി. ആദ്യ ബൗണ്ടറി നേടാനുള്ള വാർണറുടെ അക്ഷമയെ സിറാജ് മുതലെടുത്തു. അക്രോസ് ദ ലൈനിൽ വന്ന സിറാജിന്റെ ഒരു ഫുൾ ഡെലിവറിയിൽ ഡ്രൈവിന് ശ്രമിച്ച് വാർണർ മടങ്ങി. ഫസ്റ്റ് സ്ലിപ്പിൽ പുജാരിയുടെ കൃത്യമായ ക്യാച്ച്. 8 പന്തുകളിൽ നേടിയത് 5 റൺസ് മാത്രം. അരങ്ങേറ്റ മത്സരത്തിൽ നന്നായാണ് പിക്കോസ്കി ആദ്യ സെഷനിൽ കളിച്ചത്. മഴയുടെ വരവ് മൂലം ആദ്യ സെഷനിൽ വെറും 7 ഓവറുകൾ മാത്രമാണ് എറിയാനായത്. 21 റൺസ് ഓസീസ് സ്കോർ ബോർഡിൽ എത്തുകയും ചെയ്തു. മത്സരത്തിലെ കൂടുതൽ അപ്ഡേറ്റ്സിനും മറ്റ് ക്രിക്കറ്റ് ന്യൂസുകൾക്കുമായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.